മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് സുരേഷ് ഗോപി. അടുത്തിടെയായി താരത്തിന്റെ പേരിൽ ചില വിവാദങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. വിവാദങ്ങൾക്കിടയിൽപ്പെട്ട് കിടക്കുകയാണെങ്കിലും തിയേറ്ററിൽ അതിഗംഭീരമായി പ്രദർശനം തുടരുന്ന ഗരുഡൻ എന്ന ചിത്രത്തിന്റെ പ്രൊമോഷന്റെ തിരക്കുകളിൽ കൂടിയാണ് സുരേഷ് ഗോപി ഇപ്പോൾ. മാധ്യമ പ്രവർത്തകരുമായുണ്ടായ പ്രശ്നത്തിൽ താരത്തെ പിന്തുണച്ചുകൊണ്ട് നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട്. സിനിമാ ലോകത്തും രാഷ്ട്രീയത്തിലും സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസങ്ങളിലായി ഒരേപോലെ തന്നെ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയുമാണ്. രാഷ്ട്രീയ രംഗത്തു നിന്നും വിമർശനം വരുന്നുണ്ടെങ്കിലും സുരേഷ് ഗോപിക്കെതിരെ സിനിമാ രംഗത്തെ സഹപ്രവർത്തകർ ആരും തന്നെ സംസാരിക്കുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. സഹപ്രവർത്തകരിൽ മിക്കവരുമായും അടുത്ത സൗഹൃദമാണ് സുരേഷ് ഗോപി വെച്ചു പുലർത്തുന്നത്. മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിൽ സുരേഷ് ഗോപി പറഞ്ഞ ചില വാക്കുകളാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളുടെ ശ്രദ്ധ നേടുന്നത്. ലേലം, പത്രം, കമ്മീഷണർ തുടങ്ങിയ സിനിമകൾ വീണ്ടും ചെയ്യുമ്പോൾ ആരവിച്ച് ചെയ്യുമെന്ന പ്രതിസന്ധി ഉണ്ടെന്ന് നടൻ പറയുകയാണ്. സോമേട്ടനില്ല, NF വർഗീസ് ചേട്ടനില്ല, നരേന്ദ്രപ്രസാദ് സാർ, മുരളിച്ചേട്ടൻ, രാജൻ പി ദേവ് തുടങ്ങിയവരൊന്നും തന്നെ ഇന്നില്ല. ആ കരുത്തുള്ള നടന്മാർ വളരെ കുറവാണിന്ന്. അലൻസിയൊക്കെ നടനാണ്, പക്ഷേ അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ ചെയ്യുവാൻ പറ്റില്ല. ഈ കാലഘട്ടത്തിലേക്ക് ആനക്കാട്ടിൽ ചാക്കുശി മാത്രം എടുത്തു വെച്ച് കഥ രൂപപ്പെടുത്തേണ്ടിയിരിക്കുന്നു. രഞ്ജി പണിക്കർ സ്ക്രിപ്റ്റിന് ഇരുന്ന് കഴിഞ്ഞാൽ 10-15 പ്രാവശ്യം ടോയ്ലറ്റിലേക്ക് പോകാറുണ്ട്. കഥയിൽ തൃപ്തിയില്ലാതെ പേപ്പർ ചുരുട്ടിക്കൂട്ടി എറിയാറുമുണ്ട്. അയാൾ എഴുതി സൂക്ഷിച്ച പേപ്പറിന്റെ 10 ഇരട്ടിയാണ് ചുരുട്ടിക്കൂട്ടി എറിഞ്ഞതെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കുന്നു. അഭിമുഖത്തിനിടെ ഉർവശിയെ ഫോൺ വിളിക്കുന്നതിനെ കുറിച്ചും സുരേഷ് ഗോപി സംസാരിച്ചിരുന്നു. ഉർവശി വിളിക്കുമ്പോൾ പേടിയാണ് തോന്നുന്നത്. ഒരു ഹെഡ്മിസിന്റെ സ്വഭാവവും കയ്യിലിരിപ്പുമാണ്. സുരേഷ് അങ്ങനെയല്ല എന്നൊക്കെ പറയാറുണ്ടെന്നും നടൻ വ്യക്തമാക്കുന്നു. നടി നന്ദിനിയും അഭിമുഖത്തിൽ സുരേഷ് ഗോപിക്ക് സർപ്രൈസായി എത്തിയിരുന്നു. നന്ദിനിയെ കുറിച്ചും നടൻ സംസാരിക്കുന്നുണ്ട്. ലേലത്തിൽ രഞ്ജി പണിക്കർ പാലപ്പെന്തിന്റെ നിറമ അല്യോട എന്ന ഡയലോഗ് എഴുതി ചേർത്തത് നന്ദിനിയെ കണ്ടതിനു ശേഷമാണെന്ന് സുരേഷ് ഗോപി പറയുന്നു. ലേലത്തിൽ സുരേഷ് ഗോപിക്കൊപ്പം അഭിനയിച്ചതിനെ കുറിച്ച് നന്ദിനിയും സംസാരിച്ചിട്ടുണ്ട്. അന്ന് തനിക്ക് ഒട്ടും മലയാളം അറിയില്ല, റീടേക്കുകൾ പോകുമ്പോൾ ഒരിക്കൽ പോലും ദേഷ്യപ്പെട്ടില്ല. സുരേഷ് ഗോപി നല്ല വ്യക്തിയും നടനുമാണെന്ന് നേരത്തെ തന്നെ കേട്ടിരുന്നു. എന്നാൽ നേരിട്ട് കണ്ടപ്പോൾ അദ്ദേഹം അതിനേക്കാൾ ഉപരിയാണെന്ന് തോന്നി. സുരേഷ് ഗോപിയുടെ നല്ല മനസ്സിനെ പലപ്പോഴും വാക്കുകളിൽ വിവരിക്കുവാൻ കഴിയില്ല എന്നും നന്ദിനി വ്യക്തമാക്കി. 3 ദിവസങ്ങൾക്ക് മുൻപാണ് സുരേഷ് ഗോപിയുടെ ഗരുഡൻ റിലീസ് ചെയ്തത്. ബിജു മേനോൻ, അഭിരാമി എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങൾ. അരുൺ വർമ്മ സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയത് മിഥുൻ മാനുവൽ തോമസ് ആയിരുന്നു. അഞ്ചാം പാതിര എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം മിഥുൻ മാനുവൽ തോമസ് തിരക്കഥയൊരുക്കുന്ന സിനിമ കൂടിയാണ് ഗരുഡൻ. ചിത്രത്തിന് മികച്ച പ്രേക്ഷക പ്രതികരണവും ലഭിക്കുന്നുണ്ട്. സിനിമാ രംഗത്ത് നിന്നും കുറെ കാലം വിട്ടുനിന്നിരുന്ന സുരേഷ് ഗോപി അടുത്ത കാലത്തായാണ് വീണ്ടും സിനിമയിൽ സജീവമായി തുടങ്ങിയത്. നടന്റെ പുതിയ സിനിമകൾക്കായി കൂടി കാത്തിരിക്കുകയാണ് ആരാധകർ ഇപ്പോൾ. കൂടുതൽ വാർത്തകൾക്കായി B4 Blaze ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.